ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദ ചാനൽ വോക്ക് വിത്ത് എവ്ലിൻ. ഞാൻ എവ്ലിൻ. നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. വിജയ് പി നായർ എന്ന് പറയുന്ന ഒരു വ്യക്തി തന്റെ യൂട്യൂബ് ചാനലിലൂടെ വളരെ മോശമായിട്ട് സ്ത്രീകളെ കുറിച്ച് ഒരു പറ്റം സ്ത്രീകളെ കുറിച്ച് വളരെ മോശമായിട്ട് പബ്ലിക് ടോയ്ലറ്റിനോട് പോലും ഉപമിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് ലൈംഗിക ചെവിയുള്ള വീഡിയോസും അയാൾ തന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ സമൂഹത്തിലുള്ള ചെറിയ കുട്ടികൾ, യുവാക്കൾ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥയൊക്കെ തന്നെ വികലമാക്കിയേക്കാവുന്ന രീതിയിലുള്ള വീഡിയോസ് അയാൾ അയാളുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പരാമർശിക്കപ്പെട്ട ഒരു പറ്റം സ്ത്രീകൾ അദ്ദേഹത്തോട് ഉള്ള ഒരു പ്രതിഷേധം, ഒരു ആത്മരോഷം കൊണ്ടുകൊണ്ട് അയാളുടെ അടുത്തേക്ക്, അയാൾ ഇരുന്ന മുറിയിലേക്ക് കടന്നു ചെല്ലുകയും പ്രതിഷേധിക്കുകയും ഉണ്ടായി. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ചില ആളുകൾക്കെങ്കിലും സമൂഹത്തിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ ഫെമിനിസം എന്ന് പറഞ്ഞാല് ആണുങ്ങളുടെ മുകളിൽ കയറി ഭരിക്കുക, അല്ലെങ്കിൽ ആണുങ്ങളെ നിലക്ക് നിർത്തുക, അവരോട് മല്ലിടുക, തങ്ങൾക്കും കായിക ബലമുണ്ടെന്ന് തെളിയിക്കുക, ഇതൊക്കെയാണ് ഫെമിനിസം എന്നുള്ള ഒരു തെറ്റായിട്ടുള്ള കാഴ്ചപ്പാട് സമൂഹത്തിൽ കുറച്ച് ആളുകൾക്കുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് പുരോഗമന ചിന്താഗതിയുള്ള സ്ത്രീകളെ ഫെമിനിച്ചി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്. ഫെമിനിച്ചി എന്ന് പറയുന്ന ഒരു വാക്ക് ഡിക്ഷണറിയിലുണ്ടോ? അങ്ങനെ ഒരു വാക്കില്ലല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കളിയാക്കുന്നത്? അതായത് ഫെമിനിസത്തെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്ത ആളുകളാണ് ഇങ്ങനെ കളിയാക്കാനായിട്ട് നിൽക്കുന്നത്. ഫെമിനിസം എന്ന് പറഞ്ഞാൽ എന്താണ്? വാട്ട് ഈസ് ഫെമിനിസം? ഫെമിനിസം എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ആയിട്ടുള്ള ഒരു പെർഫെക്ഷൻ, സ്ത്രീത്വം, സ്ത്രീത്വത്തിന്റെ ആയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോം പുറത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ട്രയലില് അതിനെ സമ്മതിക്കാതെ അതിനെ അടിച്ചമർത്തുവാനും ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനും റേപ്പ് ചെയ്യുവാനും അതുപോലെ തന്നെ മറ്റ് സ്ത്രീകളെ മർദ്ദിക്കുക ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ വരുമ്പോഴത്തേക്കും ഇതൊക്കെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ മുന്നോട്ട് വരുന്നത്. സ്ത്രീത്വത്തെ മഹനീയമായിട്ടുള്ള രീതിയിൽ നിലനിർത്താനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതെ വരുന്ന സാഹചര്യങ്ങളിലാണ് പ്രതികരിക്കേണ്ട അവസ്ഥകൾ ഫെമിനിസം അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് ചിന്താഗതി പുലർത്തുന്ന ആളുകൾക്ക് ഉണ്ടാവുന്നത്. അല്ലാതെ ആണുങ്ങളോടുള്ള ഒരു മത്സരമല്ല, പുരുഷന്മാരോടുള്ള ഒരു മത്സരമായിട്ടല്ല ഫെമിനിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പുരുഷന്മാരുടെ സപ്പോർട്ടോട് കൂടി മാത്രമേ സ്ത്രീകൾക്ക് സമൂഹത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ വളരെ മോശമായിട്ടുള്ള പ്രചരണം നടത്തിയപ്പോൾ ഭാഗ്യലക്ഷ്മിയും അതുപോലെ തന്നെ ദിയാസനയും ഒക്കെ ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് മുന്നോട്ട് വരികയുണ്ടായി. ഇവരൊക്കെ നേരത്തെ പറയുന്നുണ്ട് തങ്ങൾ ഒരുപാട് കേസൊക്കെ കൊടുത്തു, സൈബർ സെല്ലിലൊക്കെ കേസ് കൊടുത്തു, എന്നിട്ടും യാതൊരു പ്രയോജനം ഉണ്ടായില്ല, നിയമം നോക്കുകുത്തിയായപ്പോൾ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നേരിട്ട് വരികയാണ് ഉണ്ടായത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സമൂഹത്തിലുള്ള ഒരുപാട് പേര് ഉയർത്തുന്ന ഒരു ചോദ്യമാണ് ഇവർക്ക് നിയമം കയ്യിലെടുക്കാനായിട്ട് ആരാണ് അവകാശം കൊടുത്തത്. അതുപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള ചീത്ത പദപ്രയോഗങ്ങൾ നടത്തുന്നു, സഭ്യതയില്ലാത്ത വാക്കുകൾ സംസാരിക്കുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു, ഇതിനെയൊക്കെ വളരെയേറെ വിമർശിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. എന്നാൽ എന്റെ അഭിപ്രായത്തിൽ മോശമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യുന്നതും സഭ്യതയില്ലാതെ സംസാരിക്കുന്നതൊന്നും നമുക്ക് ഒരിക്കലും അതിനെ അനുകൂലിക്കാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ പോലും ഇത്രത്തോളം ഒരു ആക്രമണത്തിന് ഇരയായതിനു ശേഷം ഒരു പ്രതിഷേധം എന്ന നിലയിൽ ഒരു പ്രതികരണവുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു പ്രതികരണ രീതിയാണ് അവർ കാഴ്ചവെച്ചത്. ആ ഒരു വാക്കുകളിലൂടെ, പദപ്രയോഗങ്ങളിലൂടെയും അതുപോലെ തന്നെ അയാളുടെ ടേബിളിൽ ഇരുന്ന കരിമഷി എടുത്ത് ഒഴിക്കുന്നതിലൂടെയും ഒക്കെ ഒരു പ്രതിഷേധം, അതിനെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ, ആ ഒരു വാചകത്തെ അക്ഷരാർത്ഥത്തിൽ എടുത്ത് അവരെ വിമർശിക്കാനായിട്ട് സാധിക്കുകയില്ല. അവരുടെ ഒരു പ്രതിഷേധം, ഒരു പ്രതികരണ രീതിയാണ് നമ്മൾ അവിടെ കണ്ടത്. അതുകൊണ്ട് അതിനെ കംപ്ലീറ്റ്ലി 100% കുറ്റം പറയാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങളൊക്കെ ഒരു റേപ്പ് കേസ് നടക്കുമ്പോഴും അല്ലെങ്കിൽ സമൂഹത്തിൽ ഇതിനേക്കാൾ കൂടി അക്രമങ്ങൾ നടത്തുമ്പോഴും നിങ്ങളൊക്കെ എവിടെയായിരുന്നു എന്ന് സമൂഹം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിനകത്ത് എനിക്കും ഒരു ചെറിയൊരു വിഷമമുണ്ട്. കാരണം ഇങ്ങനെ ഒരു സംസാരം സംസാരിച്ച ഒരു വ്യക്തിയെ മാത്രമല്ല, അതായത് ഇങ്ങനെ ഒരു വിമർശനങ്ങളോ അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കുന്ന വ്യക്തികളെ മാത്രമല്ല, അല്ലാതെ പ്രവർത്തിക്കുന്ന, വളരെ മോശമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളെ കൂടി നിലയ്ക്ക് നിർത്തുവാനായിട്ട് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ വളരെ അത്യാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും ഇവരെയൊന്നും കണ്ടില്ല എന്നുള്ളത് എനിക്കും വളരെ വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ പൊതുസമൂഹത്തിൽ നോക്കിയേക്കാണ് നമ്മുടെ ചുറ്റിലും തന്നെ, നമ്മുടെ അയൽ വീടുകളിൽ തന്നെ മർദ്ദനമേറ്റ് ജീവിക്കുന്ന സ്ത്രീകളുണ്ടാവും. ഒരു ശബ്ദമുയർത്തി ഒരു വാക്ക് സംസാരിക്കുവാനായിട്ട് അവകാശമില്ലാത്ത സ്ത്രീകളുണ്ടാവും, റേപ്പ് ചെയ്യപ്പെടുന്ന സ്ത്രീകളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ അയൽ വീടുകളിൽ തന്നെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലെയുള്ള ആളുകൾ പ്രതികരിക്കാനായിട്ട് മുന്നോട്ട് വരണമെന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ എന്ന് പറയുന്നത്. ഒരു ഓരോ വാർഡ് തിരിച്ച്, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് തിരിച്ചാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നേരിടേണ്ടി വരുമ്പോഴത്തേക്കും ഇതുപോലെയുള്ള പ്രതികരണങ്ങളുമായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ മുന്നോട്ട് വരണമെന്നുള്ളത് എൻ്റെ ഒരു അപേക്ഷയാണ്. ചിലപ്പോഴൊക്കെ നിയമമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാലും നിയമം കൊണ്ട് നേരിടാൻ പറ്റാതെ വരും, അല്ലെങ്കിൽ ചില സ്ത്രീകൾക്ക് ശബ്ദമുയർത്തുവാനോ പ്രതികരിക്കുവാനോ
പറ്റാതെ ഉള്ള സാഹചര്യങ്ങൾ കുടുങ്ങിപ്പോയിട്ടുള്ള സ്ത്രീകളും ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾ ഉള്ള സാഹചര്യത്തിൽ ഓരോ വാർഡ് തിരിച്ച് പഞ്ചായത്ത് തിരിച്ച് ഇതിനകത്തൊക്കെ പ്രതികരണവുമായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ മുന്നോട്ട് വരണമെന്നുള്ളത് എന്റെ ഒരു അപേക്ഷ തന്നെയാണ്. നമ്മൾ ഈ ഒരു വിജയ് പി നായർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നമ്മൾ ടിവിയിലൊക്കെ കണ്ടു, ഈ ഒരു ചർച്ചയിലൊക്കെ വന്നിരിക്കുന്നത് കണ്ടു. ആദ്യം അയാള് ആ വീഡിയോ നമ്മൾ ആദ്യം പ്രചരിച്ച ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അയാളോട് ഒരു സഹതാപമൊക്കെ തോന്നി. അയാൾ ഒരു ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ എന്ന് തോന്നി, ഒരു സഹതാപമൊക്കെ തോന്നി. പക്ഷേ പിന്നീട് അയാളുടെ സംസാരം കേട്ടപ്പോൾ യാതൊരു സഹതാപവും തോന്നുന്നില്ല. അയാളുടെ സംസാരത്തിൽ വളരെ അപാകതയുണ്ട്, ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഡോക്ടറേറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാളുടെ സംസാരത്തിൽ വളരെയേറെ അപാകതയുള്ള സംസാരമാണ് അയാളുടേത്. അതുപോലെ തന്നെ യാതൊരു കുറ്റബോധവും ഇല്ല. സ്ത്രീകളെ കുറിച്ച് മറ്റൊരാൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണെങ്കിലും സ്ത്രീകളെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് ആദ്യം അയാൾ ഒരു ക്ഷമയൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ചാനലിൽ വന്ന് പറയുന്നത് ഞാൻ ക്ഷമ പറഞ്ഞതല്ല, എന്നെ കൊണ്ട് നിർബന്ധിച്ച് പറയിച്ചതാണ്. യാതൊരു കുറ്റബോധവും ഇല്ലാതെ അയാൾ അവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ അയാളോട് യാതൊരു തരത്തിലുള്ള സഹതാപവും തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനിയും സ്ത്രീകൾ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെ സമൂഹത്തിൽ നിന്നുള്ള അതിക്രമങ്ങളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങുന്ന സമയങ്ങളിൽ ഇതുപോലെയുള്ള പ്രതികരണം ഒരു പാഠമായി മനസ്സിൽ ഇരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിയമം നോക്കുകുത്തിയാവുന്ന സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള സ്ത്രീകൾ കടന്നിയെന്ന് ഇപ്പോൾ ഈ ഒരു പ്രതികരണം കാഴ്ചവെച്ചത് എല്ലാവരുടെ മനസ്സിലൊരു ഓർമ്മയായിട്ട് നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊരു പാഠമായി മാറട്ടെ ഇങ്ങനെയൊക്കെയുള്ള മോശം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് എന്ന് നമുക്ക് വിചാരിക്കാം. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.